ഗായ്സ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്നോ റിമൂവിങ് വണ്ടി. കണ്ടാ, ഒരേ ഫ്രെയിമിൽ 2 തരം സ്നോ ക്ലീനിങ്. ഇതാണ് ഉപ്പിടുന്ന വണ്ടി. ഉപ്പെടുത്തു. ഇന്നിവിടെ പൂരാണ്, പൂരം. കണ്ടാ, പോലീസും ഉണ്ട്. ഇവിടെ പോലീസ് പോകുന്നേ. ഇവിടെ നിർത്തി. അതാ പോലീസ് ഇറങ്ങി. നമ്പർ പ്ലേറ്റ് നോക്കി ടിക്കറ്റ് കൊടുക്കും. സ്നോ സ്റ്റോമ പണം കിട്ടുമ്പോൾ ആരും പാർക്ക് ചെയ്യാൻ പറഞ്ഞ റൂളാണ്. ഒരു റൗണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ട് എടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ JCB എല്ലാം പോലെ തന്നെയുണ്ട്. ഇപ്പം സമയം 3 മണി രാവിലെ പുലർച്ചെ. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റോം ഒക്കെ പറഞ്ഞുള്ളതുകൊണ്ട് നിറയെ സ്നോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.